പ്രൈസ് ദി ലോർഡ്. മോർണിംഗ് മന്നയിലേക്ക് നിങ്ങളെ ഓരോരുത്തരെയും കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. అందరికీ ప్రైజ్ ది లార్డ్. మార్నింగ్ మన్నాలోకి మిమ్మల్ని అందరినీ స్వాగతం చేస్తున్నాము. ഒരു പ്രഭാതം കൂടെ നിങ്ങളുടെ അടുക്കൽ വചനവുമായി കടന്നു വരുവാൻ കർത്താവ് നൽകിയ നല്ല അവസരങ്ങൾക്കാണ് ഞാൻ നന്ദി പറയുന്നു. ఈ యొక్క ఉదయకాల సమయంలో మళ్ళీ వాక్యం చేత మీ అందరి దగ్గరికి రావడానికి దేవుడు ఇచ్చిన గొప్ప కృపను బట్టి దేవునికి వందనాలు చెల్లిస్తున్నాము. సహోదరులు, നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ പ്രാപിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി ജീവിതമാണ്. ప్రియ దేవుని బిడ్డలారా, మీరు మీ జీవితంలో దేవుని యొక్క ఆశీర్వాదాలు పొందుకోవాలని ఆశిస్తున్నవారు, വിടുതലുകൾ സംഭവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തി ജീവിതമാണ്. విడుదల ఆశిస్తున్న వ్యక్తుల നിങ്ങൾ വചനം നിങ്ങളുടെ സാഹചര്യങ്ങളോട് പറയുവാൻ തയ്യാറാണ്. అట్లా అయితే మీ యొక్క పరిస్థితులను చూసి వాక్యాన్ని ప్రకటించడానికి సిద్ధమవ్వండి. ദൈവത്തിന്റെ വചനം നിങ്ങളുടെ സാഹചര്യങ്ങളോട് നിങ്ങൾ സംസാരിക്കുമ്പോൾ దేవుని యొక్క వాక్యాన్ని మీ యొక్క పరిస్థితుల పట్ల మీరు మాట్లాడినట్టయితే നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് അത്ഭുതങ്ങളെ കാണുവാൻ మీ యొక్క జీవితాలని అద్భుతాలు మీరు చూస్తారు. ഹല്ലേലൂയ. హల్లెలూయా. നിങ്ങളുടെ രോഗാവസ്ഥയാകട്ടെ, നിങ്ങളുടെ ഭാവിയെ നോക്കിയാകട്ടെ, നിങ്ങളുടെ സാഹചര്യങ്ങളെ നോക്കിയാകട്ടെ, നിങ്ങൾ വചനം വേദപുസ്തകം എടുക്കുക, അതിനെ നിങ്ങൾ ഡിക്ലെയർ ചെയ്യുവാൻ, പ്രഖ്യാപിക്കുവാൻ നിങ്ങൾ തയ്യാറാകുക. మీ యొక్క పర్సనల్ లైఫ్ గురించి అయినా కానీ, లేకపోతే మీ కుటుంబ జీవితం గురించి అయినా కానీ, మీ భవిష్యత్తు గురించి అయినా కానీ, ఎట్లాంటి సిచ్యువేషన్ అయినా కానీ దేవుని యొక్క వాక్యాన్ని మీరు అక్కడ తీసి ఆ సిచ్యువేషన్ పట్ల మాట్లాడండి. നിങ്ങൾ നിരന്തരം വചനങ്ങളെ പ്രഖ്യാപിക്കുന്നവരായി മാറും. మీరు నిరంతరము దేవుని యొక్క వాక్యాన్ని పలికే వ్యక్తులాగా మీరు అవ్వండి. നിങ്ങൾ വാഗ്ദത്ത വചനങ്ങളെ നിരന്തരം ഉരുവിടുന്നവരായി മാറും. మీరు దేవుని యొక్క వాగ్దాన పూర్వకమైన వాక్యాన్ని ప్రకటించడానికి సిద్ధపడండి. നിങ്ങൾ నిశ్చయമായും ആ വചനത്തിന്റെ പ്രവൃത്തികൾ നിങ്ങളുടെ ജീവിതത്തിൽ കാണാൻ കഴിയും. మీరు ఖచ్చితంగా ఆ వాక్యం యొక్క ప్రవర్తనలు మీ జీవితంలో చూస్తారు. എന്തുകൊണ്ടെന്നാൽ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 55-ാം അധ്യായം അതിന്റെ 11-ാം വാക്യത്തിൽ ഇങ്ങനെ കാണുന്നു. യെശയ്യാ ഗ്രന്ഥము 55వ అధ్యాయము 11వ వచనంలో మనం చూసినట్టయితే, എന്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന എന്റെ വചനമായിരിക്കും, അത് വെറുതെ എന്റെ അടുക്കലേക്ക് മടങ്ങി വരാതെ എനിക്ക് ഇഷ്ടമുള്ളത് നിവർത്തിക്കുകയും ഞാൻ അയച്ച കാര്യം സാധിപ്പിക്കുകയും ചെയ്യും എന്ന് വേദപുസ്തകം പറയും. అలాగే నా నోట నుండి వచ్చి వచనమును నిష్ఫలముగా నా యొద్దకు మరలక అది నాకు అనుకూలమైన దాన్ని నెరవేర్చును, నేను పంపిన కార్యమును సఫలము చేయును. ആമേൻ. നിങ്ങൾ ഒരുപക്ഷെ പ്രതികൂലങ്ങളിലൂടെ, പ്രതിസന്ധികളിലൂടെ, ബുദ്ധിമുട്ടുകളിലൂടെ ഒക്കെ കടന്നു പോകുന്ന വ്യക്തി ജീവിതമായിരിക്കാം. మీరెంతో ఇబ్బందుల్లో గుండా, కష్టాల గుండా వెళ్తున్న వారై ఉండొచ్చు. രോഗമായിരിക്കാം നിങ്ങളെ മാനസികമായി തളർത്തി കളഞ്ഞിരിക്കുന്നത്. రోగం అయి ఉండొచ్చు, మిమ్మల్ని మానసికంగా బాధించేది. എന്ത് വിഷയമായിക്കോട്ടെ, అది ఏ విషయం అయినా కానీ ആമേൻ, ഇന്ന് പകൽക്കാലം മുതൽ ఈ యొక్క ఉదయకాలం నుంచి അതിനനുയോജ്യമായ ഒരു വചനം നിങ്ങൾ കണ്ടെത്തുക. നിങ്ങൾ നിരന്തരമായി നിങ്ങളുടെ അവസ്ഥകളോട്, നിങ്ങളുടെ സാഹചര്യങ്ങളോട്, നിങ്ങളുടെ രോഗങ്ങളോട്, നിങ്ങളുടെ ഭാവിയെ നോക്കിയൊക്കെ നിങ്ങൾ സംസാരിക്കാൻ തുടങ്ങും. మీ యొక్క పరిస్థితికి అనుకూలమైన సంబంధించిన వాక్యాన్ని తీసి మీరు ప్రకటించడం మొదలు పెట్టండి. ആമേൻ. വചനം പറയുന്ന പ്രകാരം, వాక్యం చెప్తున్న ప్రకారం നിങ്ങൾ ആ വചനം അയക്കുമ്പോൾ మీరు ఆ వాక్యాన్ని అక్కడ పలికేటప్పుడు ഏത് ഉദ്ദേശത്തോടു കൂടിയാണോ ആ വചനം അയക്കുന്നത്, ఏ ఉద్దేశం ప్రకారంగా ఆ వాక్యాన్ని మీరు పలుకుతున్నారు, ആ వచനത്തിന്റെ പ്രവൃത്തി നിങ്ങളുടെ ജീവിതങ്ങളിൽ കാണുവാൻ കഴിയും. ఆ వాక్యం యొక్క ప్రవర్తనము మీ జీవితంలో మీరు చూస్తారు. എന്തുകൊണ്ടെന്നാൽ വേദപുസ്തകം പറയുന്നു, ఎందుకంటే వాక్యం ఏం సెలవిస్తుందంటే, അയക്കപ്പെടുന്ന വചനം വെറുതെ മടങ്ങി വരത്തില്ല. మీ దగ్గరికి పంపిన కార్యమును అది సఫలం చేయకుండా మళ్ళీ తిరిగి రాదు. നിശ്ചയമായും ഏത് ഉദ്ദേശത്തോടു കൂടെയാണോ ആ വചനം അയക്കുന്നത്, ആ വചനത്തിന്റെ നിവർത്തീകരണം നിങ്ങളുടെ ജീവിതങ്ങളിൽ കാണുവാനിടയാണ്. అది ఖచ్చితంగా మీ దగ్గరికి పంపిన ఆ యొక్క కారణంని సఫలం చేసి అది తిరిగి వస్తుంది. ഹല്ലേലൂയ. ഏത് ഉദ്ദേശത്തോടു കൂടെയാണോ നിങ്ങൾ വാക്യം പറയുന്നത്, ఏ ఉద్దేశంతో అయితే మీరు వాక్యాన్ని ప్రకటిస్తున్నారు, നിങ്ങൾ ഉരുവിടുന്ന, നിങ്ങൾ പറയുന്ന ആ വചനത്തിന് ഭയങ്കര ശക്തിയുണ്ട്. మీరు చెప్తున్న ఆ యొక్క వాక్యానికి ఎంత శక్తి ఉంది, അതിന് വലിയ പ്രവൃത്തികളുണ്ട്. దానికి ఎంత గొప్ప ప్రవర్తనలు ఉన్నాయి. അതിന്റെ പ്രവൃത്തികൾ നിങ്ങളുടെ കണ്ണുകൾ കാണുവാനിടയാണ്. ఆ దీవెన యొక్క ప్రవర్తనలు మీ కన్నుల ద్వారా మీరు చూస్తారు. നിങ്ങൾ ഈ ദിവസങ്ങളിൽ അത്ഭുതങ്ങൾ കാണുവാനിടയാണ്. మీరు ఈ దినాలలో అద్భుతాలు చూస్తారు. നിങ്ങൾ അനുഗ്രഹത്തിലേക്ക് മൂവ് ചെയ്യുന്നതിന് കാരണമായി തീരും. మీరు అద్భుతాలలోకి ప్రవేశించే ఒక కారణంగా మారుతుంది. God bless you. దేవుడు అందరినీ దీవించును గాక. Amen. ఆమేన్.